ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കോട്ടയത്ത് സംസാരിക്കുകയാണ് തത്സമയം. എല്ലാം സമാഹരിച്ച് ആയിരക്കണക്കിന് കോടി രൂപ ആ നോട്ട് നിരോധനത്തിന്റെ രാത്രികളിൽ സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളെ അർദ്ധരാത്രി തുറപ്പിച്ച് നിയമപരമായി ആ പണം ഏതെങ്കിലും ഒരു ബാങ്കിൽ അടച്ചാൽ അതിന് ടാക്സ് അടക്കേണ്ടി വരും, ആദായ നികുതി വകുപ്പിന് അതിന് കണക്ക് കൊടുക്കേണ്ടി വരും എന്ന് വിചാരിച്ച് ഈ കള്ളപ്പണക്കാർ ഈ രാഷ്ട്രീയക്കാർ അവര് സഹകരണ ബാങ്കുകളിൽ കൊണ്ടുപോയി ഇട്ടു. അതല്ലേ ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചില്ലേ, 11 കോടി രൂപ കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ ഇടനിലക്കാരൻ തട്ടിപ്പുകാരൻ സതീശൻ ചാക്കിൽ കെട്ടി അവിടുന്ന് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. എവിടുന്ന് വന്നതാണ് ഈ 11 കോടി രൂപ? ഉന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാർ അവർ സമാഹരിച്ച അഴിമതി പണം ചെറിയ ചെറിയ അക്കൗണ്ടുകളിലാക്കി നമ്മളാരും അറിയാതെ നാട്ടിലെ പാവപ്പെട്ടവരുടെ അക്കൗണ്ടുകളിൽ 50,000 ഉം 1,00,000 ഉം ഒക്കെ ആക്കി ആദായ നികുതി വകുപ്പിന്റെ കണ്ണു വെട്ടിക്കാൻ വലിയ തുക അവർ സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചു. അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു KYC വേണം. KYC എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അപകടം പിടിച്ച ഒരു കാര്യമല്ല, നിങ്ങളുടെ വിശദാംശങ്ങൾ വേണം, ആരാണ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നത്, അവരുടെ പേരും വിലാസവും അവരുടെ ആധാർ കാർഡും അല്ലെങ്കിൽ ഐഡന്റിറ്റി കാർഡും ഒക്കെയുള്ള ഒരു തിരിച്ചറിയൽ രേഖ വേണം. 2016 നവംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരും സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങൾക്ക് KYC വേണം. KYCയുടെ ഉറപ്പോടെ നിങ്ങൾ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചാൽ RBIയുടെ ഉറപ്പ് നിങ്ങൾക്കുണ്ടാവും, നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉറപ്പുണ്ടാവും. അന്നാണ് മുഖ്യമന്ത്രി സമരത്തിനിറങ്ങിയത്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്ന് മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി, കൂട്ടത്തിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തു. ഞങ്ങളന്ന് പറഞ്ഞു ഇത് സഹകാരികളെ രക്ഷിക്കാനല്ല, നിക്ഷേപകരെ രക്ഷിക്കാനല്ല, കൃഷിക്കാരെ രക്ഷിക്കാനല്ല, ഇത് കള്ളപ്പണം ബാങ്കിൽ നിക്ഷേപിച്ച് അവരെ സംരക്ഷിക്കാനാണ്, ആ കള്ളപ്പണക്കാരെ സഹായിക്കാനാണ് ശ്രീ പിണറായി വിജയൻ ശ്രമിക്കുന്നത്, പ്രതിപക്ഷം ശ്രമിക്കുന്നത് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു എടോ രാജശേഖര, അന്ന് കുമ്മനം രാജശേഖരനായിരുന്നു BJP പ്രസിഡന്റ്, ആ പ്രസിദ്ധമായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിങ്ങളെ മാധ്യമങ്ങളിലെല്ലാം കണ്ടതാണ്. എടോ രാജശേഖര. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കോട്ടയത്ത് സഹകരണ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു. അഴിമതിപ്പണമാണ് സഹകരണ ബാങ്കുകളിൽ. ഈ ഒരു അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരേപോലെ മത്സരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയുണ്ട്. ഇപ്പോൾ